ನಾವೀಗ ಅಷ್ಟಮುಡಿ ಕಾಯಲಲ್ಲಿ ಇರುವ ಸಾಂಬ್ರಾಣಿಕೋಡಿ ಈಗ ಫಾತಿಮಾ ತೃಪ್ತಿಗೆ ಹೋಗ್ತಾ ಇದೀನಿ. ಫಾತಿಮಾ ತೃಪ್ತಿಗೆ ಅವತ್ತು ಕುರಿಪುಡ ಶ್ರೀಮಾನ್ ಸರ್ ಬಂದು ನಮ್ಮ സെന്ററിൽ ಬಂದು ಹಾಡಿದ್ರಲ್ಲ, ಅಲ್ಲಿ ദൂര ഇരുപത് ഫാത്തിമ തുരുത്ത്. നമ്മളവിടെ കാണുന്നതാണ് ഫാത്തിമ തുരുത്ത്. ഫാത്തിമ തുരുത്തിലേക്കാണ് നമ്മളിവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. മലയാളത്തിൻ്റെ പ്രിയ കവി കുരിപ്പുഴ ശ്രീകുമാർ സാറിൻ്റെ ഏറ്റവും പുതിയ കവിതകളിൽ ഒന്നായ ഫാത്തിമ തുരുത്ത്. ഈ ഫാത്തിമ തുരുത്ത് ഇങ്ങനെ ഉണ്ടെന്ന് അറിയുന്നതും കവിതകളിൽ കൂടി മാത്രമാണ്. കൊല്ലം ജില്ലയിൽ ജനിച്ച് വളർന്ന നമുക്ക് ഇങ്ങനൊരു തുരുത്തിനെ കുറിച്ചോ ഇങ്ങനൊരു സൗന്ദര്യത്തിനെ കുറിച്ചോ നമുക്കറിയില്ലായിരുന്നു. അപ്പോൾ ഫാത്തിമ തുരുത്ത് പലയാവർത്തി കേട്ട് പാടിയ എനിക്ക് ഇന്ന് ഫാത്തിമ തുരുത്ത് കാണാനുള്ള ഒരു അവസരമാണ്. ഞങ്ങളങ്ങനെ ഫാത്തിമ തുരുത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു സാർ നിൽക്കുന്നുണ്ട്. സാറിനോട് നമുക്ക് ചോദിക്കാം. സാർ നമസ്കാരം. എന്താ സാറിൻ്റെ പേര്? വിജയനാണ്. അപ്പോൾ എത്ര വർഷമായിട്ട് ഈ തുരുത്തിലുണ്ട്? ജനിച്ചു വളർന്ന ഈ തുരുത്താണ്. ഭാഗ്യമാണ് കേട്ടോ. അപ്പോൾ ഈ തുരുത്തിൽ എത്രത്തോളം വീടുകളുണ്ടാവും? എന്തുകൊണ്ടാണ് അതിന് ഫാത്തിമ തുരുത്തെന്ന് പേര്? ഫാത്തിമ മാതാവ്. ഓക്കെ. ഈ മണ്ണിൽ ചാരി ഓട്ടം അങ്ങനെയാണ് ഫാത്തിമ മാതാവിന്റെ പേരാണ് ഫാത്തിമ. എപ്പോഴും ഫാത്തിമ മാതാവിന്റെ രൂപം കൊണ്ടുവരുന്ന സമയത്ത് മലയാളത്തിന്റെ പ്രസിദ്ധനായ കവി ശ്രീ കുരിപ്പുഴ ശ്രീകുമാർ സാറിന്റെ ഫാത്തിമ തുരുത്ത് എന്ന കവിതയിലൂടെയാണ് അഷ്ടമുടിക്കായലിന്റെ നടുക്കുള്ള ഇങ്ങനൊരു ഫാത്തിമ തുരുത്തിനെ കുറിച്ച് ഞങ്ങൾ അറിയുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ബാംഗ്ലൂരിൽ നിന്ന് ഞങ്ങൾ ഈ ഫാത്തിമ തുരുത്ത് കാണാനായിട്ട് ഞങ്ങൾ ഇവിടെ എത്തുന്നത്. അപ്പോൾ ആ ഫാത്തിമ തുരുത്ത് കവിത ഇങ്ങനെയാണ്. ഫാത്തിമ തുരുത്തിലൊന്നു പോകണം, രാത്രി വഞ്ചിയിൽ നിലാവ് കാണണം, പൂക്കളോട് പൂക്കളെ തിരക്കണം, രാക്കിളിക്കു കൂട്ടുപാട്ടു പാടണം, കായലിൽ കിനാവു കണ്ടു പായുമാ പായിൽ മാലയിട്ട കൊപ്ലി മീനിനെ പൂനിലാവല വിരിച്ചിണക്കുവാൻ ഫാത്തിമ തുരുത്തിലൊന്നു പോകണം. മുള്ളുവേങ്ങകൾ മഴപ്പെരുമ്പറ മുന്നണിച്ചെടിക്കു ചൊല്ലിയാടുമ്പോൾ പട്ടണം പറന്നു കണ്ട പക്ഷിയായി ഫാത്തിമ തുരുത്തിലൊന്നു പോകണം. രോഗബാധിതർ കിടന്നലറുമാ കൂരകൾക്കു കൈവിളക്കു നൽകുവാൻ ജീവിതൌഷധം നിറച്ച സ്നേഹമേ ഫാത്തിമ തുരുത്തിലൊന്നു പോകണം. അർദ്ധപട്ടിണി പതാക പാറുമാ ദുഃഖമൺ പ്രദേശമാകെ ഒപ്പുവാൻ നിദ്രവിട്ട ക്യാമറ കരുത്തുമായി ഫാത്തിമ തുരുത്തിലൊന്നു പോകണം. 100 പ്രാണികൾ വസിക്കുമാ സ്നേഹരാജ്യമൊന്നടുത്തു കാണണം, കന്യകാത്തമുള്ള കാടു കാക്കണം, ഫാത്തിമ തുരുത്തിലൊന്നു പോകണം. ജൈവലാസ്യ വിസ്മയം പഠിക്കുവാൻ തൈകൾ കാട്ടുവാങ്ങിയ ഭാഷയേൽക്കുവാൻ ചെങ്കരിക്ക് ചുണ്ടിൽ വച്ചിരിക്കുവാൻ ഫാത്തിമ തുരുത്തിലൊന്നു പോകണം. ക്ഷാമവൻമുതലകൾ ജലത്തിന്റെ ആടകൾ ഉരിഞ്ഞു ദ്വീപിൽ ജീവനെ വായിലാക്കും മുൻപൊരിക്കലെങ്കിലും ഫാത്തിമ തുരുത്തിലൊന്നു പോകണം. പാറി വന്ന സെപ്റ്റംബർ മുകിലുകൾ 4 ദിക്കിലും കറുത്ത കോട്ടയായി തീക്കുടുക്കകളുടയ്ക്കും അന്തിയിൽ ഫാത്തിമ തുരുത്തിലൊന്നു പോകണം. പൂച്ചകൾ അനാഥരായ നായകൾ കാത്തിരിക്കും ഈർപ്പമുള്ള പൊന്തയിൽ രാത്രി മഞ്ഞുമാക്സിയിൽ വിറയ്ക്കുമ്പോൾ ഫാത്തിമ തുരുത്തിലൊന്നു പോകണം. വേനലിന്റെ മുഷ്ടിയിൽ കയ്യോന്നികൾ പാനശീലവും ത്യജിച്ചുറങ്ങുമ്പോൾ കാട്ടുമുല്ല വേരുണങ്ങി വീഴുമ്പോൾ ഫാത്തിമ തുരുത്തിലൊന്നു പോകണം. ഭൂമിയെ പുണർന്ന കുഞ്ഞു പുല്ലുകൾ
പൂവണിഞ്ഞു തേനുറഞ്ഞു നിൽക്കുമ്പോൾ പ്രാണനിൽ മുഖം പതിച്ച വേവുമായി ഭവനതുരുത്തിലൊന്നു പോകണം. പ്രാണനിൽ മുഖം പതിച്ച വേവുമായി ആ ഭവനതുരുത്തിലൊന്നു പോകണം. ഫാത്തിമതുരുത്തിലൊന്നു പോകണം. രാത്രി വഞ്ചിയിൽ നിലാവ് കാണണം. പൂക്കളോട് പൂക്കളെ തിരക്കണം. രാത്രിക്ക് കൂട്ടുപാട്ടു പാടണം. നമസ്കാരം. ഫാത്തിമ തിരുത്തിലുള്ള നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്തേണ്. ഇത് ഞാൻ പാടിയാൽ ഈ കവിത പോലെ തോന്നത്തില്ല. കുരിപ്പുഴ സാർ വന്ന് പാടിയാൽ തീർച്ചയായും കവിതയായിരിക്കും. നമുക്കൊരു ദിവസം സാറിനെ ഇവിടെ നമസ്തേ. ആരെങ്കിലും 5 സെന്റ് സഹായിക്കൂ.